നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും നാട്ടിൻ പുറത്തേക്ക് സ്വാഗതം കൃഷിക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മണ്ണാണ് മണ്ണ് നന്നായാൽ വിളയും നന്നാകും മണ്ണിനെക്കുറിച്ച് കർഷകർക്ക് കൂടുതൽ അറിയാൻ അവസരം ഒരുക്കുകയാണ് മലപ്പുറം ജില്ലയിലെ പോരൂർ പഞ്ചായത്ത് ജില്ലാ മണ്ണ് പര്യവേക്ഷക വിഭാഗവുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് മണ്ണിനെ കുറിച്ചും മണ്ണ് പരിപാലനത്തെ കുറിച്ചും കർഷകരെ കൂടുതൽ മനസ്സിലാക്കിക്കുകയായിരുന്നു ലക്ഷ്യം ജൈവവളങ്ങളെ കുറിച്ചുള്ള വിദഗ്ധരുടെ ക്ലാസുകൾ പ്രശ്നോത്തരി മത്സരങ്ങൾ കാർഷിക ഉപകരണങ്ങൾ കുറഞ്ഞ നിരക്കിൽ സ്വന്തമാക്കുവാനുള്ള ക്ലാസുകൾ ഒക്കെ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു ജൈവവളം വിവിധ വിത്തുകൾ തുടങ്ങിയവയുടെ വിതരണവും നടന്നു മണ്ണ് പരിവേഷണ വകുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചു വ്യത്യസ്തമായ പരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത് മണ്ണുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത തരം ക്വിസ് പ്രോഗ്രാമുകൾ വ്യത്യസ്ത ക്ലാസുകൾ കാർഷിക ഉപകരണങ്ങളുടെ സബ്സിഡിയോടുകൂടി എങ്ങനെ സ്വന്തമാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവുകൾ വ്യത്യസ്ത തരം മണ്ണുകളുടെ പ്രദർശനമൊക്കെ നടത്തിക്കൊണ്ട് വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് പഞ്ചായത്തിന്റെ നീർത്തട ഭൂപടം ചടങ്ങിൽ കൈമാറി സാഗി സ്കീമുമായി ബന്ധപ്പെട്ട് മണ്ണ് സാമ്പിളുകൾ ശേഖരിച്ച കുടുംബശ്രീ അംഗങ്ങളെ ആദരിച്ചു ഹൈസ്കൂൾ തല വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മണ്ണ് പ്രശ്നോത്തരി മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു ചടങ്ങിൽ കർഷകരുടെ പങ്കാളിത്തവും ശ്രദ്ധേയമായി ന്യൂസ് 18 വണ്ടൂർ കൃഷിക്കാർ മാത്രം അറിഞ്ഞാൽ പോരാ മണ്ണും ചെളിയുമൊക്കെ വിദ്യാർത്ഥികൾക്കും അതിന് അവസരം ഒരുക്കുകയാണ് മലപ്പുറത്ത് തന്നെയുള്ള കാളികോവ് ചോക്കോട് ജി യു പി സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ഞങ്ങളും പാടത്തേക്ക് പദ്ധതിയിലാണ് വിദ്യാർത്ഥികൾ മണ്ണിലേക്കും ചേറിലേക്കും ഇറങ്ങിയത് മണ്ണ് ദിനത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ വയലിലേക്കിറങ്ങിയത് യു പി വിഭാഗത്തിലെ മുഴുവൻ കുട്ടികളും പരിപാടിയുടെ ഭാഗമായി ചേറിലിറങ്ങി ഞാറ് നട്ട കുട്ടികൾ രണ്ടു മണിക്കൂറോളം പാടത്ത് ചെലവിട്ടു പണ്ട് നമ്മുടെ ഈ ഞാറൊക്കെ ഞാറുമ്പോഴേ നമ്മുടെ സഹോദരിമാർ കുമ്പിട്ട് നിന്ന് ഞാറിങ്ങനെ എറിഞ്ഞു കൊടുക്കുമ്പോ എറിഞ്ഞു കൊടുക്കുന്ന കറ്റ് പിടിച്ചെടുത്ത് അവരിങ്ങനെ താളത്തിൽ പാട്ടുപാടിയാണ് ഞാറ് ഞടാറുള്ളത് മണ്ടൂര് മുണ്ടൂര് കോയമ്പത്തൂരോ ചേമ്പ് വെച്ച കൂട്ടൂല പാലക്കാട്ട് ആരോ പദ്ധതിയുടെ ഭാഗമായി വിത്തുൽപാദന കേന്ദ്രത്തിലെ 15 സെന്റ് വയലിലാണ് ശ്രേയേഷ് ഇനത്തിൽപ്പെട്ട വിത്ത് പാകിയത് 115 ദിവസത്തിനകം വിളവെടുക്കാൻ ആകുമെന്നാണ് പ്രത്യേകത വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും ജനപ്രതിനിധികളും പരിപാടിയുടെ ഭാഗമായി നടിയിൽ പൂർത്തിയാക്കിയ കണ്ടത്തിലെ നെല്ല് കൊയ്തെടുക്കുന്നതുവരെ മേൽനോട്ട ചുമതല വിദ്യാർത്ഥികൾക്കാണ് സീഡ് ഫാം അഗ്രികൾച്ചറൽ ഓഫീസർ സി ആർ സഞ്ജു മുഖ്യാതിഥിയായി ന്യൂസ് 18 വണ്ടൂർ മണ്ണിനെയും കൃഷിയെയും അടുത്തറിഞ്ഞ് 100 മേനി വിളയിച്ച കുറച്ച് കുട്ടികളെ പരിചയപ്പെടാം ഇനി കാസർഗോഡ് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളാണ് ജൈവ പച്ചക്കറിയിൽ 100 മേനി വിളയിച്ചത് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ്മയിലായിരുന്നു കൃഷി സ്കൂളിലെ കുട്ടികൾക്ക് വിഷരഹിത പച്ചക്കറി ഉച്ചഭക്ഷണത്തിന് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് അടുക്കളത്തോട്ടം നിർമ്മിച്ചത് സ്കൂൾ മാനേജർ കെ വേണുഗോപാലൻ നമ്പ്യാരുടെ നിർദ്ദേശപ്രകാരം അധ്യാപകരും വിദ്യാർത്ഥികളും സ്വന്തം പച്ചക്കറിത്തോട്ടം യാഥാർത്ഥ്യമാക്കുകയായിരുന്നു രാസവളങ്ങളോ രാസകീടനാശിനികളോ ഉപയോഗിക്കാതെ ജൈവകൃഷിയുടെ പരീക്ഷണമായിരുന്നു കൃഷിത്തോട്ടം വിദ്യാർത്ഥികളിലുള്ള ഒരു അധ്വാന ശീലം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള സംരംഭങ്ങൾ എപ്പോഴും സഹായകമാവും ഇതിന് നമ്മുടെ പി ടി എയുടെ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട് അധ്യാപകരും വിദ്യാർത്ഥികളും പി ടി എയൊക്കെ കൈകോർത്തിട്ടാണ് ഈ ഒരു വിളവെടുപ്പുകൾ ഇന്ന് സാധ്യമായിരിക്കുന്നത് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു ചെറിയ പ്രായത്തിലെ തന്നെ കൃഷിയോടുള്ള ആഭിമുഖ്യവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലുള്ള താല്പര്യവും വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതും വിദ്യാഭ്യാസത്തിന്റെ ഒരു ലക്ഷ്യമാണ് നമ്മുടെ മണ്ണിനെ അറിഞ്ഞുകൊണ്ട് കുട്ടികൾ വളർന്നു വരേണ്ടതുണ്ട് അതിനെ ഒരു നല്ല പാഠമായി ഈ പച്ചക്കറി കൃഷി മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം നല്ല പാഠം ക്ലബിന്റെ സഹകരണത്തോടെയായിരുന്നു പച്ചക്കറിത്തോട്ടം ഒരുക്കിയത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇറക്കിയ പച്ചക്കറി കൃഷി വിജയം കണ്ടതോടെ കൂടുതൽ വിപുലീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ന്യൂസ് 18 കാസർഗോഡ് പഴയ ഓർമ്മകളിലേക്കുള്ള മടക്കം ഏറെ സന്തോഷമുള്ള കാര്യമാണ് 50 ആണ്ട് മുൻപ് ഒന്നിച്ചു പഠിച്ച കുറച്ചുപേർ കഴിഞ്ഞ ദിവസം കതിരൂർ സ്കൂളിൽ ഒത്തുചേർന്നു 1970 കാലഘട്ടത്തിൽ 1ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ പഠിച്ചവരാണ് ഓർമ്മകൾ അയവിറക്കാൻ വീണ്ടും എത്തിയത് സ്കൂളിന്റെ 100ാം
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലും അലുമിനി കമ്മിറ്റി രൂപീകരണ യോഗത്തിലും പങ്കെടുക്കാനാണ് പ്രായത്തെ പിറകിലാക്കി അവർ എത്തിയത്. സമൂഹ മാധ്യമങ്ങൾ വഴിയും വാട്സപ്പ് കൂട്ടായ്മ വഴിയും സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ 1970 കാലഘട്ടങ്ങളിൽ പഠിച്ചിറങ്ങിയ 100 പേരാണ് എത്തിയത്. മിക്കവരും 50 വയസ്സ് കഴിഞ്ഞവർ. ഓർമ്മകളിലേക്കും തിരിച്ചു പോകാൻ തങ്ങൾക്ക് പ്രായം ഒരു തടസ്സമേ അല്ലെന്ന് തെളിയിക്കുകയായിരുന്നു ഈ ഒത്തുചേരലിലൂടെ. ഏകദേശം 50-40 വർഷങ്ങൾ കഴിഞ്ഞിട്ട് സഹപാഠികളെ നേരിട്ട് കാണുന്നുള്ള ഒരു അനുഭൂതിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഉമ്മാക്ക് എന്റെ ഉമ്മാന്റെ സുഹൃത്തുക്കളെ സഹപാഠികളെ കാണുമ്പോഴും അവരെ പറ്റിയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴുള്ള ആ ഒരു മനസ്സിന്റെ സംതൃപ്തി, അതേപോലെ തന്നെ ഉപ്പമാര്, അതേപോലെ തന്നെ മറ്റുള്ള സഹോദരങ്ങൾ എല്ലാവരും 40 എന്റെ കൂടെ പഠിച്ചത് 40-45 വർഷത്തോളം പഴക്കമുഴക്കം മുമ്പ് കണ്ട ആളുകളാണ് ഇന്നൊക്കെ ഞാൻ കാണുന്നത്. അപ്പോൾ അതൊക്കെ എത്രത്തോളം മാനസികമായി എത്രത്തോളം അനുഭൂതി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വലിയൊരു ഈ ഒരു ഇതുകൊണ്ട് കൂട്ടായ്മ കൊണ്ട് നമുക്ക് കിട്ടിയ ഒരു വലിയൊരു എനർജി. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി രൂപീകരിച്ച വാട്സപ്പ് കൂട്ടായ്മയിലെ ഓൺലൈൻ ചർച്ചയിലൂടെയാണ് ഒരു വട്ടം കൂടി ഒത്തുചേരലെന്ന ആശയം ഉടലെടുത്തത്. ഈ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയും ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ 500 പരം മെമ്പർമാർ അതിൽ ഏടാവുകയും എല്ലാവരുടെയും ഒരു ആവശ്യപ്രകാരമാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. ഇൻഷാല്ലാ വളരെ സന്തോഷം, കാരണം വെച്ചാൽ എൻ്റെ ഉമ്മയുണ്ട് ഇവിടെ, ഉമ്മാൻ്റെ കുറേ കൂട്ടുകാരികളൊക്കെ കണ്ടു. അത് കാരണം പഴയ ആളുകൾ, പഴയ തലമുറകൾ ഇവിടെ ഒരു വല്ലാത്തൊരു വികാരമാണ്. കവരു മാപ്പിള സ്കൂൾ എന്ന് പറയുന്ന നമ്മൾ ഗവൺമെന്റ് യു പി സ്കൂൾ. മുൻ അധ്യാപകൻ മുഹമ്മദ് മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. അബ്ദുൾ ലത്തീഫ് കെ എസ് എ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഹമ്മദ് മാസ്റ്ററെ പൊന്നാടയും ഫലകവും നൽകി ആദരിച്ചു. കെ എസ് എയുടെ നേതൃത്വത്തിൽ 15 കമ്മിറ്റിയും രൂപീകരിച്ചു. 2023 ഏപ്രിലിൽ അടുത്ത പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തും. അടുത്ത വർഷം മുതൽ ഏറ്റവും കൂടുതൽ മാർക്കോടെ 7 ക്ലാസ് വിജയിക്കുന്ന കുട്ടിക്ക് സി പി അബൂട്ടി ഹാജിയുടെ പേരിൽ 10,000 രൂപ ക്യാഷ് പ്രൈസ് നൽകാനും തീരുമാനമായി. ന്യൂസ് 18 കതിരൂർ. എള്ള് കൃഷി അത്ര സർവ്വസാധാരണമൊന്നുമല്ല നമ്മുടെ നാട്ടിൽ. മുൻപ് സജീവമായിരുന്ന എള്ള് കൃഷി വീണ്ടും തുടങ്ങാനുള്ള ശ്രമത്തിലാണ് കായംകുളത്തെ കർഷകർ. മണൽ കലർന്ന ഓണാട്ടുകരയിലെ മണ്ണ് എള്ള് കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. ഓണാട്ടുകര മേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് പുറത്തിറക്കിയ ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള പങ്കാളിത്ത വിത്തുൽപാദന പദ്ധതി ഈ വർഷവും വിജയകരമായി നടപ്പിലാക്കിയിരിക്കുകയാണ്. കായംകുളം ഭരണിക്കാവ് പാരമ്പര്യ കർഷകനായ ചേലക്കാട്ട് രാധാകൃഷ്ണൻ 1 ഏക്കർ കരഭൂമിയിൽ എള്ള് കൃഷി വിജയകരമാക്കി. കൃഷിയിടം നന്നായി കിളച്ചൊതുക്കി ഇതിൽ അടിവളമായി ചാണകം ചേർത്താണ് കൃഷി. മുളച്ച ശേഷം കളകൾ നീക്കം ചെയ്ത് വളർച്ച വേഗത്തിലാക്കി. അശാസ്ത്രീയമായ കൃഷിരീതികളും ആവശ്യമായ മഴ ലഭിക്കാത്തതുമാണ് കൃഷിക്ക് പ്രതിസന്ധി. ഇതിൽ നിന്ന് പാഠമുൾക്കൊണ്ട് കൃഷി ചെയ്തതാണ് ഗുണകരമായത്. ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായ ഇടവേളകളിൽ കൃഷിയുടെ സന്ദർശനവും കീടരോഗ നിയന്ത്രണ ഉപദേശങ്ങളും നൽകിയതോടൊപ്പം കർഷകന്റെ പാരമ്പര്യ കൃഷി അറിവുകൾ കൂടി ചേർന്നപ്പോൾ എള്ള് കൃഷി 100% വിജയത്തിലേക്ക് എത്തി. ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് തന്നെ പുറത്തിറക്കിയ തിലക എന്ന എള്ളിനമാണ് നമ്മൾ കരക എള്ള് കൃഷിക്ക് ഇവിടെ ഉപയോഗിച്ചത്. അപ്പോൾ ഇത് എല്ലാ ഓണാട്ടുകര മേഖലയിൽ വളരെ എള്ള് കൃഷി വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. വീണ്ടും ആ പ്രതാപത്തിലേക്ക് എള്ള് കൃഷിയെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഉദ്ദേശമാണ് ഗവേഷണ കേന്ദ്രത്തിനുള്ളത്. കഴിഞ്ഞ 10-20 വയലിലെ കൃഷി കുറഞ്ഞപ്പോൾ ഞാൻ തന്നെ 2 ഏക്കറിൽ പരമ്പരാഗതമായി നമ്മൾ പുരയിടത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്നു. പ്രകൃതി ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന ഒരു രീതി വളരെ വിജയകരമായി ഇപ്രാവശ്യം ചെയ്യാൻ പറ്റി. ഇരിപ്പൂ നിലങ്ങളിൽ 3 വിളയായി ലാഭം കൊയ്തിരുന്ന കൃഷി തിരികെ കൊണ്ടുവരാൻ ശാസ്ത്രീയ പദ്ധതികൾ ഇല്ലാതിരുന്നതാണ് തടസ്സമായത്. പുതിയ വിത്തും കാർഷിക രീതികളുമായി വിദഗ്ധർ രംഗത്ത് വന്നതോടെയാണ് കർഷകർ വീണ്ടും കൃഷിക്കിറങ്ങിയത്. നെൽകൃഷിക്ക് ശേഷം വലിയ മുതൽ മുടക്കില്ലാതെ ലാഭകരമായി കൃഷി ചെയ്യാം എന്നത് പ്രോത്സാഹനമായി. കൊയ്ത്ത് കഴിഞ്ഞ് പരുവമായ കൃഷിയിടത്തിൽ ഡിസംബർ മാസത്തിലാണ് എള്ളു വിതച്ചിരുന്നത്. 90 കഴിഞ്ഞ് വിളവെടുത്തു. എള്ള് കൃഷിയെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള തീവ്ര പരിപാടികൾ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. ന്യൂസ് 18 കായംകുളം. കർഷകരുടെ ഏറ്റവും വലിയ ദുഃഖം ഇടനിലക്കാരാണ്. വിളയിച്ച വിളകൾ ചെറിയ വിലയ്ക്ക് വാങ്ങി വിപണികളിൽ വിൽക്കുന്ന നിരവധി ഇടനിലക്കാരുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി പോലുള്ള തോട്ടം മേഖലയിലാണ് ഇവർ കൂടുതൽ. എന്നാൽ ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്ന് മുക്തി നേടിയിരിക്കുകയാണ് മൂന്നാറിലെ വട്ടവടയിലെ കർഷകർ.
ഹരിതരശ്മി പദ്ധതിയിലൂടെ നടത്തിയ കൃഷിയിലെ വിളവാണ് നേരിട്ട് വിൽപ്പന നടത്താൻ കർഷകന് വഴിയൊരുങ്ങിയിരിക്കുന്നത്. ശീതകാല പച്ചക്കറികളുടെ കലവറയായ വട്ടവടയിൽ നിന്നും ഓരോ വർഷവും വിളയിച്ചെടുക്കുന്നത് ടൺ കണക്കിന് പച്ചക്കറിയാണ്. കാബേജ്, ബീൻസ്, വെളുത്തുള്ളി, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, കാരറ്റ് തുടങ്ങി 10-ലധികം പച്ചക്കറി ഇനങ്ങളാണ് ഇവിടെ പ്രധാനമായും വിളയുന്നത്. എന്നാൽ കർഷകർ വിയർപ്പൊഴുക്കി വിളയിച്ചെടുക്കുന്ന പച്ചക്കറികൾ അവരുടെ ഇഷ്ടപ്രകാരം വിറ്റഴിക്കാൻ സാധിക്കാറില്ല. ഇടനിലക്കാരുടെ ചൂഷണമാണ് കാരണം. ഇതൊഴിവാക്കാനായി കർഷകർക്ക് സഹായകമായത് ഹരിതരശ്മി എന്ന പദ്ധതിയാണ്. സ്വയംഭരണ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടത്തിയ കൃഷിയിൽ ടൺ കണക്കിന് പച്ചക്കറി വിളഞ്ഞു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, കർഷകരുടെ താൽപര്യം, കാലാവസ്ഥ എന്നിവയ്ക്ക് അനുയോജ്യമായ രീതിയിൽ തരിശുഭൂമിയിലാണ് കൃഷി ഇറക്കിയത്. നൂറുമേനി വിളവും കിട്ടി. കൃഷിക്ക് ഉപയോഗിക്കാതെ കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കി അവിടെ ശാസ്ത്രീയമായ കൃഷി രീതികൾ പഠിപ്പിക്കുകയും കൃഷി രീതികൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഓരോ പ്രദേശത്തിൻ്റെയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, കാലാവസ്ഥ സവിശേഷതകൾ, കൃഷിക്കാരുടെ അഭിരുചി, താല്പര്യം ഇതെല്ലാം കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഈ പദ്ധതിയുടെ ഓരോ കമ്പോണൻസ് തീരുമാനിക്കുന്നത്. 64 ടൺ ഉരുളക്കിഴങ്ങ് വിത്തിൽ നിന്നും 250 ടൺ കിഴങ്ങും, 1.5 കിലോ ക്യാബേജിൽ നിന്നും 100 ടൺ ക്യാബേജും, 92 കിലോ കാരറ്റ് സീഡിൽ നിന്നും 102 ടൺ കാരറ്റും, 306 കിലോ ബട്ടറിൽ നിന്നും 10 ടൺ ബട്ടർ ബീൻസും കർഷകന് ലഭിച്ചു. വിളയിച്ചെടുത്തവ ഇവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം എവിടെയും വിൽപ്പന നടത്താം. ഇടുക്കി, വയനാട് എന്നിവിടങ്ങളിലായി 400 കർഷകരാണ് പദ്ധതിയുടെ ഭാഗമായത്. ജില്ലയിൽ 1000 കർഷകരാണ് ഹരിതരശ്മി എന്ന പദ്ധതിയിൽ അംഗമായത്. ഇവരെ 27 ഹരിതരശ്മി സ്വാശ്രയ സംഘങ്ങളായി രൂപീകരിച്ച് ആണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. വട്ടവടയിൽ പച്ചക്കറികളുടെ വിളവെടുപ്പ് യോഗവും നടന്നു. ന്യൂസ് 18 വട്ടവട. ജലക്കാഴ്ചകൾക്ക് എപ്പോഴും പ്രത്യേക ഭംഗിയാണ്. നിറയെ ആമ്പൽപ്പു കൂടിയായി ഒരുക്കുന്നത് വാഴക്കാട് അങ്ങാടിയോട് ചേർന്നുള്ള കിഴക്ക് വീട്ടിൽ താഴെപ്പാടമാണ് ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞ് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. ആമ്പൽപ്പാടത്തിന് മുകളിലൂടെ നീർക്കാക്കകളും കൊക്കും മറ്റു പക്ഷികളും പാറിപ്പറന്ന് നടക്കുന്നത് മനോഹര കാഴ്ചയാണ്. 10 വർഷമായി ഈ പാടത്ത് ആമ്പൽപ്പൂക്കൾ വിരിയാൻ തുടങ്ങിയിട്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഓട് നിർമ്മാണത്തിനായി മണ്ണെടുത്ത പാടത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് ഈ ആമ്പൽപ്പൂ വസന്തം. ഞാനും ഇവിടെ സ്ഥിരമായിട്ട് ജോലിക്ക് വരുന്ന ഒരാളാണ്. രാവിലെ വരുമ്പോ ഇതിന്റെ ഭംഗി കാണാൻ ഒരുപാട് സമയം ഇവിടെ നോക്കി നിൽക്കാറുണ്ട്. പിന്നെ അത് കൊല്ലത്തിലും ഇവിടെ വിരിയുന്നുണ്ട്. പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് വാടും. രാവിലെ നല്ല ഭംഗി, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുപാട് സമയം ഒരുപാട് ആൾക്കാരും ഒരുപാട് സമയം തന്നെ ഇതിലേക്ക് പോവാറുണ്ട്. ഈ ദൃശ്യ ഭംഗി ആസ്വദിക്കാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ന്യൂസ് 18 വാഴക്കാട്. കാടിനുള്ളിലെ കാഴ്ചകളുടെ പറുദീസയാണ് ഗവി. ഗവിയിലൂടെയുള്ള യാത്ര നമ്മളേറെ പറഞ്ഞും കേട്ടും അറിഞ്ഞതാണ്. ആ കാഴ്ച നേരിട്ട് അനുഭവിക്കാൻ വഴിയൊരുക്കിയിരിക്കുകയാണ് KSRTC. കോതമംഗലത്ത് നിന്ന് ഗവിയിലൂടെ കാനനയാത്രയ്ക്ക് പുതിയ സർവീസിന് തുടക്കമായി. സഞ്ചാരികളുടെ ഇഷ്ട ഇടമായ ഗവിയിലേക്ക് കോതമംഗലത്ത് നിന്നും ഇനി യാത്ര ചെയ്യാം. കാടിന്റെ സൗന്ദര്യം ആസ്വദിച്ചാകും യാത്ര. ആദ്യ സർവീസ് കഴിഞ്ഞ ദിവസം നടന്നു. ജംഗിൾ സഫാരി, ചതുരംഗപ്പാറ, മലക്കപ്പാറ എന്നിവയുടെ വിജയകരമായ സർവീസിന് ശേഷമാണ് കോതമംഗലം KSRTC ഗവി ട്രിപ്പ് തുടങ്ങിയത്.
ഒരാൾക്ക് 2,000 രൂപയാണ് നിരക്ക്. ഉച്ചഭക്ഷണവും ബോട്ടിംഗും ഉൾപ്പെടുന്നതാണ് പാക്കേജ്. പുലർച്ചെ 4 കോതമംഗലം ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി തിരികെ എത്തും വിധമാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. കാടിനെയും കാട്ടുമൃഗങ്ങളെയും അടുത്തെറിഞ്ഞുള്ള 70+ കിലോമീറ്റർ വരുന്ന കാനന യാത്രയാണ് ഗവിയുടെ പ്രധാന ആകർഷണം. പത്തനംതിട്ടയിൽ നിന്നും മൈലപ്ര, മണ്ണാറക്കുളഞ്ഞി, വടശ്ശേരിക്കര, പെരുന്നാട്, ചിറ്റാർ, സീതത്തോട്, ആങ്ങാമൂഴി, മൂഴിയാര, കക്കി ഡാം വഴിയാണ് ഗവിയിൽ എത്തിച്ചേരുന്നത്. കേരളത്തിലെ KSRTC തന്നെ ഒരു പുത്തൻ ഉണർവ് നൽകുന്ന ഒരു സർവീസായി തന്നെ ഗവി മാറും. നല്ല നിലയിൽ തന്നെ നല്ല അർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന ജീവനക്കാർ തന്നെയാണ് ഈ ട്രിപ്പിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിനോദയാത്ര അനുഭവം പ്രദാനം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ യാത്രയോടനുബന്ധിച്ച് കോതമംഗലം KSRTC ഡിപ്പോയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. സഞ്ചാരികളും യാത്ര ഏറെ ആസ്വദിച്ചു. വരും ദിവസങ്ങളിലും കൂടുതൽ ആളുകൾ ബുക്ക് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് KSRTC. ഇന്ന് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഫിറ്റ്നസ് സെന്ററുകളുണ്ട്. കോഴിക്കോട് കാരശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം സ്ത്രീകൾക്ക് മാത്രമായി ഒരു ഫിറ്റ്നസ് സെന്റർ തുടങ്ങി. കാരശ്ശേരി വനിതാ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സെന്ററിന് തുടക്കമായത്. വനിതകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ അവസരമൊരുക്കുകയാണ് ലക്ഷ്യം. ഇതിനാണ് കാരശ്ശേരി വനിതാ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നോർത്ത് കാരശ്ശേരിയിൽ ഷീഫിറ്റ് എന്ന പേരിൽ സെന്റർ തുടങ്ങിയത്. സർക്കാരിന്റെ സഹായത്തോടെയാണ് ആധുനിക സംവിധാനത്തോടെയുള്ള ഫിറ്റ്നസ് സെന്റർ ഒരുക്കിയത്. ഫിറ്റ്നസ് ട്രെയിനർ ജാസ്മിൻ മൂസ ഉദ്ഘാടനം ചെയ്തു. ഇറ്റ്സ് എ ഹെൽത്തി പ്ലേസ്. നമ്മൾ ഹോസ്പിറ്റൽ ആളുകൾക്ക് മാത്രമല്ലല്ലോ ഉള്ളത്. ഹോസ്പിറ്റലിൽ നമ്മൾ ചികിത്സ, നമ്മൾ ആരോഗ്യം മെച്ചപ്പെടുത്താനാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അതിൽ ആണ്, പെണ്ണ്, കുട്ടികൾ, അങ്ങനെ ഒരു വിവേചനവും. അതുപോലെ തന്നെയാണ് ജിമ്മും. അതായത് ഒരു ഹോസ്പിറ്റൽ നിങ്ങളെ ഹെൽത്ത് എൻഷുർ ചെയ്യാൻ അതുപോലെ തന്നെയാണ് ഒരു ജിം. ഒരു ജസ്റ്റ് ഒരു ഡംബിൾ എടുത്ത് പൊക്കിന്ന് വെച്ചാൽ ആരും മസിൽമാൻ ആവുന്നില്ല, ആരും ബോഡി ബിൽഡർ ആയിട്ട് വരുന്നില്ല. ബാങ്ക് പ്രസിഡന്റ് പ്രസന്ന കുന്നേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP സ്മിത, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ B സുധ, മാപ്പിളപ്പാട്ട് കലാകാരി മുക്കം സാജിദ, സംഘം സെക്രട്ടറി A സലീന തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് 18 മുക്കം. ലോകമാകെ ഫുട്ബോൾ ആവേശത്തിലാണ്. ടീം തിരിഞ്ഞ് ഹരം കൊള്ളുന്നവരാണ് എല്ലാവരും. എന്നാൽ ആര് ജയിച്ചാലും തോറ്റാലും ഫുട്ബോളിനെ മാത്രം വികാരമായി കാണുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുണ്ട് കണ്ണൂർ തളിപ്പറമ്പിൽ. ഇഷ്ട ടീം കളം വിട്ടാലും മറ്റൊരു ടീമിനെ പിന്തുണച്ചുകൊണ്ട് തളിപ്പറമ്പ് കുപ്പത്തെ ഫുട്ബോൾ കാഴ്ചകൾ ഏതൊരു ഫുട്ബോൾ പ്രേമിക്കും ഹരം നൽകും. സന്ധ്യ വൈകിയാൽ തളിപ്പറമ്പിലും പരിസരത്തുമുള്ള ഫുട്ബോൾ പ്രേമികൾ കുപ്പത്തെ ഈ മൈതാനിയിലേക്ക് ഒഴുകിയെത്തും. ബിഗ് സ്ക്രീനിൽ കളി തത്സമയം കാണാൻ മാത്രമല്ല കഴിഞ്ഞ ദിവസത്തെ കളികളെക്കുറിച്ച് വിശകലനം ചെയ്യാനും ഗോളടിച്ച് സമ്മാനം നേടാനുമൊക്കെയാണ് ഈ വരവ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ കളിസ്ഥലം ഇതിലെ കൂടി കടന്നു പോകുന്നവരുടെ ശ്രദ്ധാകേന്ദ്രം കൂടിയാണ്. വൈദ്യുതി ബൾബുകൾ കൊണ്ടും ഇഷ്ടതാരങ്ങളുടെ കട്ടൌട്ടുകൾ കൊണ്ടും മൈതാനിയും പരിസരവും അലങ്കരിച്ചിരിക്കുന്നു. കളി കാണാനെത്തുന്നവർക്ക് ദാഹമകറ്റാനും ലഘുഭക്ഷണത്തിനുമൊക്കെ പ്രത്യേകം സ്റ്റാളുകൾ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു സംവിധാനം ഒരുക്കിയതിനു പിന്നിൽ ഒരു കൂട്ടം ആളുകളുടെ നിശ്ചയദാർഢ്യത്തിന്റെ കഥ കൂടിയുണ്ട്. നാട്ടിലെ ഉദാരമനസ്കരുടെ സഹായത്തോടെ ഇതിനായി കളിസ്ഥലം വില കൊടുത്തു വാങ്ങി. കുപ്പം CH ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നോർത്ത് കുപ്പം CH അരീനയുടെയും പ്രവർത്തകരാണ് ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകുന്നത്.
ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കളി കാണാനുള്ള ഒരു വേദി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് എത്ര മനോഹരമായി കായിക പ്രേമികൾക്ക് അവതരിപ്പിക്കാൻ പറ്റുമോ അത്രയും മനോഹരമായി തന്നെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ ആശയവുമായി മുന്നോട്ട് ഇറങ്ങിയത്. ഒരേ സമയം 300-ലധികം പേർക്കിരുന്ന് കളി കാണാൻ പാകത്തിൽ കൂറ്റൻ പന്തലിൽ കസേരകൾ നിരത്തിയിരിക്കുന്നു. ഇഷ്ടതാരങ്ങളുടെ മുഖം ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ഗ്യാലറികളിൽ ഇരുന്നെന്ന പോലെ ആരാധകർ ആർപ്പുവിളിക്കുന്നു. യുവാക്കൾക്കൊപ്പം വയോധികരും കുട്ടികളുമെല്ലാം ഫുട്ബോൾ ആവേശത്തിൽ പങ്കുകൊള്ളാനായി ഇവിടെ എത്തുന്നുണ്ട്. അഭിനന്ദനം അറിയിക്കുന്ന നമ്മൾ സ്റ്റേജ് സ്പോർട്ടിങ്ങിന്റെ സംഘാടകരെ സംബന്ധിക്കാം. തളിപ്പുരമിൽ ഇത്ര മനോഹരമായ രീതിയിൽ ഒരു സ്ക്രീൻ ഒരുക്കിയ സ്റ്റേജ് സ്പോർട്ടിങ് അറിയുന്ന സംഘാടക സംഘത്തിന്റെ എല്ലാവിധ ഫുട്ബോളാണ് നാടെങ്ങും, നിറയെ കട്ടൗട്ടുകളൊക്കെയാണ്. പ്രിയ താരങ്ങളോടുള്ള ആരാധന കാട്ടുന്നവരാണ് ആരാധകർ. എന്നാൽ താരങ്ങളെ എപ്പോഴും നെഞ്ചോട് ചേർക്കുന്ന കുറച്ചു പേരുണ്ട്. പോക്കറ്റിലിടുന്ന മൊബൈൽ ഫോണിന് താരങ്ങളുടെ ചിത്രമുള്ള പൗച്ചുകളാണ് തിരൂരിൽ തയ്യാറായത്. താരങ്ങളുടെ ജേഴ്സി, കയ്യിൽ ടാറ്റു, തലമുടിയിലും ഇഷ്ടതാരത്തിന്റെ പേര്, ഇതൊക്കെ വേൾഡ് കപ്പ് കാലത്ത് സർവ്വസാധാരണമാണ്. ഇപ്പോൾ മൊബൈൽ ഫോണിന്റെ പിൻഭാഗത്തെ കവറിൽ വരെ എത്തി നിൽക്കുകയാണ് വേൾഡ് കപ്പ് ഭ്രമം. 200 രൂപ നൽകിയാൽ ഇഷ്ടതാരത്തിന്റെ കണ്ണൻ ചിപ്പിക്കുന്ന ചിത്രം നിമിഷ നേരം കൊണ്ട് മൊബൈൽ ഫോണിന്റെ പിൻഭാഗത്ത് പതിച്ചു നൽകും. കേരളത്തിലെ പിന്നെ എല്ലാ മൊബൈൽ ഷോപ്പിലും കേരളത്തിലെ എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും അവരവരുടെ ഫോണിൽ, നിങ്ങൾ ഏത് ഫോണാണെങ്കിലും, നിങ്ങൾ ഏത് കമ്പനിയുടെ ഫോണാണെങ്കിലും, നിങ്ങളുടെ ഫോണിന്റെ ബാക്കിൽ നിൽക്കുന്ന നിങ്ങളുടെ ഇഷ്ടതാരങ്ങളെ നിങ്ങൾക്ക് ആലേഖനം ചെയ്യാം. എല്ലാ എല്ലാ ഇപ്പൊ വേൾഡിലുള്ള എല്ലാ നമ്പർ വൺ താരങ്ങളുടെയും ഫോട്ടോസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമ്മളൊരു ഇതിന്റെ ഒരു മെഷീൻ നമ്മൾ എടുക്കുന്നുണ്ട്. അത് ഒട്ടിക്കുന്ന ഒരു മെഷീനിൽ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഈ ഗാഡ് പ്രോ എന്നുള്ള ഒരു ബ്രാൻഡിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതിന്റെ ഇതേ ബ്രാൻഡിലുള്ള മെഷീൻ നമ്മൾ തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ചൈന നിർമ്മിതമായ ഗാഡ് പ്രോ എന്ന മെഷീൻ ഉപയോഗിച്ച് ഏത് ചിത്രം വേണമെങ്കിലും ഫോണിന്റെ പിൻഭാഗത്ത് പതിക്കാം. 35,000 സ്റ്റിക്കറുകൾ സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന മെഷീന് 33,000 രൂപയാണ് വില. മെസ്സി, നെയ്മർ, റൊണാൾഡോ എന്നീ സൂപ്പർ താരങ്ങളുടെ സ്റ്റിക്കറുകൾക്കാണ് ആവശ്യക്കാർ ഏറെയും. ന്യൂസ് 18 തിരൂർ. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക രൂപകൽപ്പന ചെയ്ത വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇരുകാലുകൾക്കും ചലനശേഷിയില്ലാത്ത കൊണ്ടോട്ടി സ്വദേശി അലിബാബ എല്ലാ വാഹനങ്ങളും പുഷ്പം പോലെ ഓടിക്കും. 3 കമ്പിക്കഷണങ്ങളാണ് അലിബാബയുടെ ആയുധം. ലക്ഷങ്ങൾ മുടക്കിയാണ് ഭിന്നശേഷിക്കാർക്കായി നിയമാനുസൃതം രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ വാങ്ങുന്നത്. എന്നാൽ 3 കമ്പിക്കഷണം ഉപയോഗിച്ചാണ് അലിബാബ വാഹനം ഓടിക്കുന്നത്. ബ്രേക്ക്, ക്ലച്ച്, ആക്സിലേറ്റർ എന്നിവയിൽ കൈകൊണ്ട് നിയന്ത്രിക്കാൻ പാകത്തിന് ഈ കമ്പി വെച്ചുകിട്ടും. പിന്നീട് സ്റ്റിയറിംഗ് ഉൾപ്പെടെ എല്ലാം അലിബാബ കൈകൊണ്ട് നിയന്ത്രിക്കും. സാധാരണഗതിയിൽ ഹാൻഡിക്കാപ്പിടെ ആളുകൾക്ക് വാഹനം ഓടിക്കണമെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് ഡിസൈൻ ചെയ്ത് അതിൻ്റെ ആക്സിലേറ്ററും കാലുകൊണ്ടുള്ള പ്രവർത്തനമെല്ലാം കയ്യിലോട്ട് മാറ്റിയെടുത്തിട്ട് അത് 1,00,000 രൂപയ്ക്കും ഏകദേശം ചിലവ് വന്നിട്ടാണ് അവർ ഫിസിക്കലി ഹാൻഡിക്കാപ്പ് ആളുകൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം നടന്നിക്കുകയാണെങ്കിൽ 2-3 കമ്പി കഷ്ണങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ചും എല്ലാം ഇത് പിടിച്ച് കെട്ടിയിട്ട് സിമ്പിളായിട്ട് എത്ര ദൂരമാണെങ്കിലും, ഞാൻ ഏകദേശം 1,000 കിലോമീറ്ററും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത ആളാണ്, എത്ര കിലോമീറ്റർ, എത്ര തിരക്കേറിയ റോഡാണെങ്കിലും, എത്ര ഓഫ് റോഡാണെങ്കിലും സിമ്പിളായിട്ട് എനിക്കത് ഓടിക്കാനുള്ള ഒരു കഴിവ് കിട്ടിയിട്ടുണ്ട്. 39-കാരനായ അലിബാബയുടെ 3 വയസ്സിലാണ് പോളിയോ ബാധിച്ചത്. ഇതോടെ ഇരുകാലുകളുടെയും ചലനശേഷി നഷ്ടപ്പെടുകയായിരുന്നു. പക്ഷേ ജീവിതത്തോട് തോറ്റു പിന്മാറാൻ അലിബാബ തയ്യാറായില്ല. തന്നാലാകും വിധം എല്ലാം ചെയ്തു. സ്വന്തം അവസ്ഥയിലുള്ള മറ്റുള്ളവർക്ക് പ്രചോദനമാവുകയും ചെയ്യുന്നു. അലിബാബയ്ക്ക് കരുത്തായി അമ്മയും അച്ഛനും ഭാര്യയും 4 മക്കളും സഹോദരനുമുണ്ട്. ന്യൂസ് 18 തിരൂർ. നാട്ടിൻപുറം പൂർണ്ണമാകുന്നു. നമസ്കാരം.